ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ സർവകലാശാലകളുടെ ചാൻസലർ പദവിയിൽ നിന്ന് നീക്കാൻ ഓർഡിനൻസ് ഇറക്കാൻ സർക്കാർ തീരുമാനിച്ചു. ഇന്നത്തെ മന്ത്രിസഭാ യോഗമാണ് അതിന് അംഗീകാരം നൽകിയതും തീരുമാനിച്ചതും. സർവകലാശാലകളിലെ സർക്കാർ ഇടപെടലിൻ്റെ പേരിൽ ഗവർണർ നേരത്തെ ചാൻസലർ പദവി ഒഴിയാൻ തയ്യാറാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. അതിനായി നിയമനിർമ്മാണം നടത്തിയാൽ ഉൾപ്പെടാൻ തയ്യാറാണെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ മാധ്യമങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തർക്കം മുറുകിയപ്പോൾ ചാൻസലറുടെ ചുമതലകൾ നിറവേറ്റുന്നതിൽ നിന്ന് അദ്ദേഹം വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. അതെല്ലാം നമ്മൾ കണ്ടതും കേട്ടതുമാണ്. പുതിയ സാഹചര്യത്തിൽ ഓർഡിനൻസിൽ ഗവർണർ ഒപ്പുവയ്ക്കുവോ ഇല്ലയോ എന്ന് ഉറപ്പില്ല. ഗവർണർ ഒപ്പുവയ്ക്കാതെ ഓർഡിനൻസിന് നിയമപ്രാബല്യം ഉണ്ടാവില്ല. ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണറെ ഒഴിവാക്കുന്നത് അടക്കം സുപ്രധാന നിയമനിർമ്മാണങ്ങൾക്കായി 5 മുതൽ 15 വരെ നിയമസഭാ സമ്മേളനം ചേരും. 5 തുടങ്ങുന്ന സമ്മേളനം പിരിയാതെ താൽക്കാലികമായി നിർത്തിവച്ച ശേഷം ക്രിസ്മസിന് ശേഷം വീണ്ടും ചേർന്ന് ജനുവരി വരെ തുടരാനാണ് ഇപ്പോഴത്തെ ആലോചന. ഇടഞ്ഞു നിൽക്കുന്ന ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം ഒഴിവാക്കാനാണ് ഇങ്ങനെ നിയമസഭ ചേരുന്നത്. ജനുവരിയിൽ പിരിഞ്ഞാലും ബഡ്ജറ്റ് അവതരണത്തിനായി ഫെബ്രുവരിയിൽ സഭ ചേരണം. പുതിയ വർഷത്തിലെ ആദ്യത്തെ നിയമസഭാ സമ്മേളനം ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെ തുടങ്ങണമെന്നാണ് ചട്ടം. തലേവർഷം ആരംഭിച്ച സമ്മേളനം പുതിയ വർഷത്തിലും തുടർന്നാൽ ഇതൊഴിവാക്കാം. 1990 നയനാർ സർക്കാരുമായി ഇടഞ്ഞ അന്നത്തെ ഗവർണർ രാം ദുലാരി സിൻഹയെ ഒഴിവാക്കാൻ ഇതേ തന്ത്രം പ്രയോഗിച്ചിരുന്നു. 1989 December 17 ആരംഭിച്ച സമ്മേളനം 1990 January 2 വരെ തുടരുകയായിരുന്നു. ഫെബ്രുവരിയിൽ രാം ദുലാരി സിൻഹ മാറിയപ്പോൾ പുതിയ ഗവർണർ വന്ന ശേഷം നയപ്രഖ്യാപനം അവതരിപ്പിക്കുകയും ചെയ്തു. കേരള കാലിക്കറ്റ് സർവകലാശാല സെനറ്റുകളിലേക്ക് സർക്കാർ നോമിനികളെ തഴഞ്ഞ് ഗവർണർ ചിലരെ നിയമിച്ചതിൻ്റെ പേരിലാണ് സർക്കാരും ഗവർണറും അന്ന് കൊമ്പു കോർത്തത്. 1989 February 2 ഗവർണർക്കെതിരെ സഭ പ്രമേയം പാസാക്കിയിരുന്നു. ഗവർണർക്കെതിരെ പ്രമേയം പാസാക്കുന്നതിനെ പ്രതിപക്ഷം ചോദ്യം ചെയ്തപ്പോൾ ചാൻസലർക്കെതിരെയാണ് പ്രമേയമെന്നായിരുന്നു സർക്കാർ വിശദീകരിച്ചത്. 1969 March 18 പശ്ചിമബംഗാൾ ഗവർണർക്കെതിരെ കേരള നിയമസഭ പ്രമേയം പാസാക്കിയ ചരിത്രവുമുണ്ട്. ബംഗാൾ സഭയിൽ നയപ്രഖ്യാപനത്തിൽ ചില ഭാഗങ്ങൾ ഗവർണർ അന്ന് വിട്ടുകളഞ്ഞത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് കാട്ടിയാണ് മുഖ്യമന്ത്രിയായിരുന്ന EMS നമ്പൂതിരിപ്പാട് കേരള നിയമസഭയിൽ പ്രമേയം കൊണ്ടുവന്നത്. സർക്കാരിനോട് ഇണഞ്ഞു നിൽക്കുന്ന ഇപ്പോഴത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ സഭ പ്രമേയം പാസാക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. കഴിഞ്ഞ സഭയിൽ പൗരത്വ ഭേദഗതി വിഷയത്തിൽ ഗവർണർക്കെതിരെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല പ്രമേയത്തിന് നോട്ടീസ് നൽകിയെങ്കിലും സർക്കാർ അന്ന് അത് തള്ളിയിരുന്നു.